അനിയൻ എങ്ങനെയുണ്ട്? കൊള്ളാം കൊള്ളാം എന്ന് പറയാം. ഏ അനിയന്റെ കഥയൊക്കെ കറക്റ്റ് ആയിരുന്നോ? ആ കറക്റ്റ് ആയിരുന്നു. ആണോ? പിന്നെ ഈ പറഞ്ഞ മാതിരി കുറേ മോശമുണ്ട്. ഓർത്ത ആ സമയത്ത് ഈ പറഞ്ഞ മാതിരി ഇന്ത്യൻ ആർമിയുടെ ഒരു ഓഫീസറെ കുറിച്ചാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. അതെ. അവരെന്ത് ഓഫീസറായിരുന്നു? അവര് കമാൻഡോട് ഇതിൽ തന്നെ ആയിരുന്നു. കറക്റ്റായിട്ട് എഴുതാന്ന് എനിക്ക് വിങ്ങിലാന്ന് എനിക്ക് ഓർമ്മയില്ല. പേരെ കമാൻഡായിരുന്നു. ആ പേരെ. ആണോ? അറിഞ്ഞൂടാതെ പറയരുത്. അല്ലല്ലല്ല. ഓക്കെ, ഒരു കാര്യം പറയട്ടെ. ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇന്ന് വരെ ഇന്ത്യൻ ആർമിയിൽ പാരോ കമാൻഡോയിൽ ഒരു ലേഡി പോയിട്ടില്ല. 1992 ആദ്യമായി ഞാൻ 15-ാമത്തെ വർഷമാണ് യൂണിഫോം അണിയുന്നത്. ഐ എം എ ലെഫ്റ്റനന്റ് കേണൽ. ഞാൻ ഈ പറയുന്ന സ്ഥലങ്ങളെല്ലാം പോയിട്ടുണ്ട്. ഇന്ന് വരെ ഒരു ലേഡി കമാൻഡോ ഇങ്ങനെ ഒരു ഓപ്പറേഷന് പോയിട്ടില്ല. കാര്യം ലേഡി കമാൻഡോസ് ഇല്ല. 1992 ആദ്യമായിട്ട് ആർമി, എയർഫോഴ്സ്, നേവിയിലോട്ടൊക്കെ സ്ത്രീകളെ എടുക്കുന്നത്. അത് ഇൻ്റലിജൻസ് അല്ലെങ്കിൽ എൻജിനീയറിങ് അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ, സപ്ലൈസ്, സിഗ്നൽസിൽ. കഴിഞ്ഞ വർഷമൊക്കെയാണ് 2-3 ഓഫീസേഴ്സിനെ എടുത്തു. അതും ആർട്ടിലറി, ഇൻഫൻട്രി, അങ്ങനെ മുന്നോട്ടുള്ള കാര്യങ്ങളിലൊന്നും ഇതുവരെ ആരും പോയിട്ടില്ല. ഒന്നാം, നിങ്ങൾ കാശ്മീരിൽ എവിടെയായിരുന്നു? ജമ്മുവിൽ. ജമ്മു ആണോ കാശ്മീർ? അല്ല, ഞാൻ ജമ്മു കാശ്മീർ. ജമ്മുവിൽ എവിടെയായിരുന്നു? ജീവൽ. മോനെ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാൻ ജമ്മുവിൽ എത്രയോ പ്രാവശ്യം പോയിട്ടുള്ള ഒരാളാണ്. നിങ്ങൾ പറയുന്ന തെറ്റാണ്. ഒരു ആർമി ഓഫീസറെ നിങ്ങൾ വളരെ കാര്യമായിട്ട് നിങ്ങൾ കറങ്ങി നടക്കുക. ഒരു ഒരു കമാൻഡോ എന്ന് പറയുന്നത് പോട്ടെ, ലേഡി കമാൻഡോ ഇല്ല, അവരുമായിട്ട് നിങ്ങൾ ഇന്ത്യ മുഴുവൻ കറങ്ങി നടന്നു. നിങ്ങൾ നന്നായിട്ട് ഹിന്ദി പറയുന്ന ആളാണോ? അല്ല. പിന്നെ ഏത് ഭാഷയിലാണ് സംസാരിക്കുന്നത്? ഞാൻ ഇംഗ്ലീഷിലും ഹിന്ദിയിലും മിക്സ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അനിയാ, ആ എന്നിട്ട് നിങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഭയങ്കര തെറ്റായ കാര്യങ്ങളാണ്. അവിടെ ഇരിക്കുന്ന പലരും അത് കേട്ട് ചിരിക്കുന്ന ഞാൻ കണ്ടു. സത്യമാണോ? ആളെ ഞാൻ പറയുന്നില്ല. നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? അവരുടെ പിന്നെ താമസിക്കുന്ന സ്ഥലത്ത് ചെന്നു, അതിൻ്റെ അകത്തൊക്കെ കയറാൻ പറ്റില്ല. ഞാൻ അവിടെയൊക്കെ എത്രയോ പ്രാവശ്യം ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ അകത്ത് പോകണമെങ്കിൽ എത്രയോ പിന്നെ സെക്യൂരിറ്റി കഴിഞ്ഞാൽ പോകാൻ പറ്റുള്ളൂ. നിങ്ങൾ അവരുടെ റൂമിൽ ചെന്നു, അവിടെ തോക്കുകൾ നിരത്തിയിട്ടിരിക്കുന്നു. എന്താണ് പുതിയ തോക്കുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഒരാൾക്കൊരു ഗണ്ണ് കൊടുക്കണമെങ്കിൽ അതിന് ടേമൊക്കെ ഉണ്ട്. സീറോയിങ് എന്ന് പറയും. അയാളുടെ കണ്ണിൻ്റെ പവർ, അയാളുടെ വര കാഞ്ചിയുടെ എന്താണ്? ഒന്ന് ഡോക്ടറെ വിളിക്കൂ, ഡോക്ടറെ വിളിക്കൂ. ഒരു ഷോർട്ട് ബ്രേക്ക്.